ഹേ ഗായ്സ്, ഒരുപാട് നാളുകൾക്ക് ശേഷം പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഒരു ഓൾമോസ്റ്റ് 2 വർഷത്തിന് മേളിലായിപ്പോയി ഒരു വീഡിയോ ഇട്ടിട്ട്. ഒരു 2 വർഷമായി ഓൾമോസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ട്. ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. പക്ഷെ ഒന്നും സക്സസ് ആയില്ല. അത് കാരണമാണ് ഒരു വീഡിയോ ഇടാതിരുന്നത്. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇതിന്റെ റിവ്യൂ ആയിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്. ഇൻസ്റ്റഗ്രാം ത്രൂ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇതൊരു മിനി RC പ്ലെയിൻ ആണ്. പക്ഷെ ഇതൊരു ബെസ്റ്റ് പ്ലെയിൻ ഫോർ ബിഗിനേഴ്സ് എന്ന് ഞാൻ പറയും. ബിക്കോസ് ഇത് ഇത്രയും വില ഈ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുവാണെങ്കിൽ ബെസ്റ്റ് പ്ലെയിൻ ഫോർ ബിഗിനേഴ്സ്. ഇത് ക്രാഷ് റെസിസ്റ്റന്റ് ആണ്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് അതിലേക്ക് പോകാം. സോ ഇതാണ് നമ്മുടെ പ്ലെയിൻ. സോ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന പോലെയല്ല. ഇത് കാണുമ്പോൾ വളരെ സിമ്പിൾ ആണ്, പക്ഷെ പവർഫുൾ ആണ്. ജാവ പോലെയാണ് ഇത്, സിമ്പിൾ ആൻഡ് പവർഫുൾ. സോ ഇതിന്റെ അകത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിന്റെ ഫ്ലൈയിങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാനൊരു യൂട്യൂബിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഫ്ലൈയിങ്. ഇതിന്റെ ഫ്ലൈയിങ് കണ്ടിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല ഇതിനൊരു കൺട്രോൾ സർഫസ് ഇല്ല. നോക്കൂ, ഇതിന് യാതൊരുവിധ കൺട്രോൾ സർഫസും ഇല്ല. എയിലറോൺ ഇല്ല, എലിവേറ്റർ ഇല്ല, റഡേഴ്സ് ഇല്ല. ജസ്റ്റ് ഇതിന്റെ ഈ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ സ്റ്റെബിലൈസേഴ്സ്, വിങ്സ്, ഈ ഒരു ഫ്യൂസലേജ് മാത്രമേ ഉള്ളൂ. ഇതിന് കൺട്രോൾസ് ആയിട്ട് ഇതിന് യാതൊന്നുമില്ല. പക്ഷേ ഇതിന്റെ ഫുൾ കൺട്രോൾസ് വരുന്ന ഈ 2 സാധനത്തിലാണ്. ഇത് 2 കോർലെസ് മോട്ടോഴ്സ് ആണ്. ഇതിന്റെ അകത്തൊരു ഇൻബിൽറ്റ് ജൈറോസ്കോപ്പ് വരുന്നുണ്ട്. ഇൻബിൽറ്റ് ജൈറോസ്കോപ്പ് എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടോഴ്സിന്റെ ടോർക്കിനെ സ്റ്റെബിലൈസ് ചെയ്യും. സോ ഈ ലെഫ്റ്റ് മോട്ടറിന്റെ ടോർക്ക് കൂടുമ്പോൾ ഇത് റൈറ്റിലേക്ക് ചെരിയുകയും, ലെഫ്റ്റ് മോട്ടറിന്റെ ടോർക്ക് കൂടുമ്പോൾ ഇത് ലെഫ്റ്റിലേക്ക് ചെരിയുകയും, റൈറ്റ് മോട്ടറിന്റെ ടോർക്ക് കൂടുമ്പോൾ ഇത് റൈറ്റിലേക്ക് ചെരിയുകയും ചെയ്യും. അങ്ങനെയാണ് ഈ സാധനം ടേൺ ആവുന്നത്. സോ ഇതിന്റെ അപ്വേർഡ് മോഷൻ വരുന്നത് ഇതിന് ഓൾറെഡി ഈ ഒരു ആംഗിളിലാണ് ഇതിന്റെ എലിവേറ്റർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾ എത്രത്തോളം സ്പീഡിൽ പോകുന്നു അത്രത്തോളം മേളിലേക്ക് ഇത് ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ ഫുൾ മെക്കാനിസം വരുന്നത്. പിന്നെ ബോക്സിനുള്ളിൽ തന്നെ ഇതിന്റെ ബോക്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൺട്രോളർ പ്ലസ് ഇതിന്റെ ബാറ്ററിയുടെ ചാർജർ, എക്സ്ട്രാ പ്രൊപ്പല്ലേഴ്സ്, ഈ ലാൻഡിംഗ് ഗിയർ ഉണ്ടല്ലേ, ലാൻഡിംഗ് ഗിയേഴ്സ് എല്ലാം കിട്ടും. ഈ ലാൻഡിംഗ് ഗിയർ ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം. ഇതാണല്ലോ എന്റെ ലാൻഡിംഗ് ഗിയേഴ്സ്. ഫ്രണ്ടിലത്തത് റിമൂവ് ചെയ്തെടുക്കാവുന്ന റിമൂവബിൾ ടൈപ്പ് ആണിത്. സോ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഞാൻ ഇത്രയും നാളെ സെല് ചെയ്തുകൊണ്ടിരുന്ന 3499 രൂപയ്ക്കാണ്. ഇപ്പം ഇതിന്റെ റേറ്റ് ഞാൻ കംപ്ലീറ്റ്ലി കുറച്ചിട്ടുണ്ട്. നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് 2,999 ആണ് ഇപ്പൊ ഞാനിത് സെല് ചെയ്യുന്നത്. സോ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, നേരെ എന്റെ ഈ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ഈ സാധനം അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഉണ്ട്. ഓൾസോ ഇതിന്റെ അകത്ത് ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറഞ്ഞുതരാം. മിനിമം 24 പീസസ് ആണ് ഇതിന്റെ ഒരു ബോക്സിൽ വരുന്നത്. ഇതിനൊരു ബോക്സിൽ ഇതുപോലത്തെ 24 പീസസ് പ്ലെയിൻസിന്റെ ബോക്സുകളാണ് വരുന്നത്, ഒരു കാർട്ടൺ ബോക്സിൽ. സോ ആ ബോക്സ് എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ക്വാണ്ടിറ്റി എടുക്കാൻ താല്പര്യമില്ല, നിങ്ങൾ ചെറിയൊരു റീസെല്ലർ ആണെങ്കിൽ നിങ്ങൾക്ക് 10 പീസ് പർച്ചേസ് ചെയ്തുകൊണ്ട് സെയിം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ ആർക്കെങ്കിലും റീസെല്ലേഴ്സിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. റീസെല്ലേഴ്സ് കേൾക്കുന്നുണ്ടെങ്കിൽ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സോ എത്രയും പെട്ടെന്ന് DM-ലേക്ക് വരെ ആവശ്യമുള്ളവര്. നമുക്ക് ഇതിന്റെ ബാക്കി ഫീച്ചേഴ്സിലേക്ക് കടക്കാം. ഞാനിപ്പോ ഇത് ഓണാക്കി കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇവിടെ ഒരു ട്രേ കാണുന്നില്ലേ നിങ്ങൾ? ഈ ട്രേയിലാണ് ഇതിന്റെ ബാറ്ററി ഇരിക്കുന്നത്. സോ ഇത് ഞാൻ ഓൾറെഡി കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഓഫ് ചെയ്തേക്കാം. ഇതിപ്പോ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട് ഇവിടെ. ഇതിന്റെ ബാറ്ററി ഇതിന്റെ അകത്താണുള്ളത്. ഇതാണ് ഇതിന്റെ ബാറ്ററി. ഇത് 250 mAh ലിഥിയം പോളിമർ 1S ബാറ്ററിയാണ്. സിംഗിൾ സെല്ലാണ്. 3.7 വോൾട്ടിന്റെ ബാറ്ററിയാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ലിഥിയം പോളിമർ ബാറ്ററിയാണ്, ലിപോ ബാറ്ററിയാണ്. സോ ഇതിന്റെ അകത്തേക്ക് ഇടുക. ഇത് ബോക്സിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ബാക്കി RC പ്ലെയിൻ പോലെ നിങ്ങൾക്ക് അസംബിൾ ചെയ്യാനൊന്നും വരുന്നില്ല. ബോക്സിന്റെ ഉള്ളിൽ ഇത് കിട്ടും. അത് നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് എടുത്ത് ഇൻസേർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇത് കണക്ട് ചെയ്യുക. ഇത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ, ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഇത് സെറ്റ് ആവും. ഈ വയർ വെക്കാനുള്ള ഒരു ചെറിയ ഗ്യാപ്പും കൂടെ ഇവിടെ കിട്ടുന്നതാണ് നിങ്ങൾക്ക്. സോ ഈ വയർ ഇങ്ങനെ അകത്തേക്ക് കയറ്റി ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യുക. ഇത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ക്ലിക്ക് സൗണ്ട് കഴിയും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മൾ ഓഫ് ചെയ്യുന്ന ഓണിലേക്ക് ആക്കുക. അപ്പോൾ ഇത് ലൈറ്റ് കത്തും. അതാണല്ലോ ഇപ്പൊ ട്രെൻഡിങ്, ഇതിൽ ലൈറ്റ് കത്തും. സോ അതാണ്. അപ്പൊ ഇത് ഓൺ ആയി കഴിഞ്ഞു. സോ നമുക്കിനി ഇതിന്റെ റേഡിയോ ഓൺ ആക്കണം. സോ ഇത് എയർക്രാഫ്റ്റ് ഓൺ ചെയ്ത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ റേഡിയോ ആണ് ഈ കാണുന്നത്. ഞാനിപ്പോ തൽക്കാലം ഇവിടെ വെക്കാം. ഓക്കെ,
സോ ഇതാണ് ഇതിന്റെ കൺട്രോളർ വരുന്നത്. ഇതിന്റെ അകത്ത് ആകെ 2 കൺട്രോൾസേ ഉള്ളൂ. ഇത് ത്രോട്ടിൽ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്. സോ അങ്ങനെ 2 കൺട്രോൾസ് ഇതിന് വരുന്നുള്ളൂ. ഇതിന്റെ പവർ ഓൺ സ്വിച്ച് ഇതാണ്. സോ നമ്മൾ പവർ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈറ്റ് വരും. സോ ലൈറ്റ് വരുമ്പോൾ ഇത് കണക്റ്റഡ് ആയി. സോ ഞാൻ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇത് ഓൺ ചെയ്യുമ്പോഴത്തേനും ഇതിന്റെ മോട്ടോർസ് സ്റ്റാർട്ടാവും. ഞാൻ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ മോട്ടോർ സ്റ്റാർട്ടാവും. ഇതിന്റെ സൗണ്ട് കേട്ടോ, പവർ കേട്ടോ, ഇതിന് നല്ല സൗണ്ടാണ്. സോ ഇത് എയറിൽ ഇതൊരു പ്രസൻസ് തന്നെയാണ്. എയറിൽ ഇത് പോകുന്ന കാണാൻ വളരെ നല്ലൊരു ഭംഗിയാണ്. ഞാൻ ഇതിന്റെ കൂടെ ഒരു ഫ്ലൈയിങ് വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഇതിപ്പം ഓൾമോസ്റ്റ് ഞാൻ ഇത് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ച മോഡലാണ്. ഇതിപ്പോ മേടിച്ചിട്ട് ഓൾമോസ്റ്റ് 2-3 മാസത്തിനടുത്തായി. 2 മാസം, ഓൾമോസ്റ്റ് 2-2.5 മാസമായി ഇത് വാങ്ങിച്ചിട്ട്. ഇത് ഞാൻ കംപ്ലീറ്റ്ലി ത്രൂ ഔട്ട് ഫ്ലൈ ചെയ്ത് ഒരുപാട് ക്രാഷുകളൊക്കെ കഴിഞ്ഞ മോഡലാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എവിടെയെങ്കിലും ഇത് ക്രാഷ് ആയ പോലെ തോന്നുന്നുണ്ടോ? ഇത് ഒരുപാട് ക്രാഷുകൾ കഴിഞ്ഞ മോഡലാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഫ്രണ്ടില് ഇതിന്റെ ഈ മെറ്റീരിയൽ തന്നെ ഇത് ഫുള്ളി ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ്. സോ ഇത് പൊട്ടത്തില്ല, ഇത് ഒടിഞ്ഞു പോകത്തില്ല. ഓൾസോ ഇതിന്റെ ഫ്രണ്ടില് നിങ്ങളിപ്പോ വന്നിങ്ങനെ ഇടിക്കുകയാണെങ്കിൽ ഇത് റബ്ബറാണ്. സോ ഇതിങ്ങനെ മടങ്ങി പോകത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് അത് റിട്ടേൺ വരും. സോ ഇതിന് യാതൊരു വിധ കണ്ടോ, ഞാനിപ്പോ എന്റെ ടേബിളിൽ ഇട്ട് കാണിക്കാം. ഇതിന് യാതൊരുവിധ ഡാമേജും ഇതിന് വരത്തില്ല. സോ നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള, നല്ല ലോങ് ലൈഫുള്ള, നല്ല ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലെയിൻ ആണിത്. സോ ബോക്സിൽ നിങ്ങൾക്ക് ഇതിന്റെ ബാറ്ററീസ് കിട്ടത്തില്ല. ഇതിന് നമ്മൾ AAA ബാറ്ററീസ് 3 ഇടുന്നത്. സോ ബോക്സിൽ ഇതിന്റെ ബാറ്ററീസ് കിട്ടത്തില്ല. ഇത് നിങ്ങൾ ലോക്കൽ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങേണ്ടി വരും. അത് അറിയാതെ കൈ കൊണ്ടതാണ്. അപ്പൊ അറിയാതെ കൈ കൊള്ളാതെ നോക്കുക, ഇത് പറന്നു പോകും. ഇതിവിടെ നിൽക്കത്തില്ല, ഇത് പറന്ന് എങ്ങോട്ടേലും പോകും. സോ ഇതാണ് ഇതിന്റെ സംഭവം. ഇതിന് ഞാൻ ഓൾമോസ്റ്റ് 200 മീറ്റേഴ്സ് ഡിസ്റ്റൻസ് വരെ ഇത് പറത്തി നോക്കിയിട്ടുണ്ട്. ഇതിന്റെ ബാറ്ററി ലൈഫ് പ്രത്യേകം എടുത്ത് വരേണ്ടതാണ്. ഇതിന് 15 മിനിറ്റ് ആണ് ഞാൻ പറയുന്ന ഫ്ലൈറ്റ് ടൈം. പക്ഷേ ചിലർ 20 മിനിറ്റ് ഒക്കെ പറത്തിയിട്ടുണ്ടെന്ന് എന്നോട് വാങ്ങിച്ച ആൾക്കാരുടെ റിവ്യൂ എന്ന് എനിക്ക് മനസ്സിലായി. 20 മിനിറ്റ് ഒക്കെ പറത്തിയിട്ടുണ്ടെന്ന്. ഇത് അക്കോർഡിംഗ് ടു യുവർ ഫ്ലൈയിങ് ടൈപ്പ്, നിങ്ങൾ എങ്ങനെയാണ് ഇത് ഫ്ലൈ ചെയ്യുന്നത്, നല്ല കാറ്റുള്ള സമയത്താണ്, അങ്ങനെ അതൊക്കെ അനുസരിച്ചാണ് ഇതിന്റെ ഫ്ലൈറ്റ് ടൈം. ബട്ട് മിനിമം നിങ്ങൾക്കൊരു 15 മിനിറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഇനീഷ്യലി നിങ്ങൾക്ക് ഒരു 15 മിനിറ്റ് എന്തായാലും ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. സോ അത്ര അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതുണ്ടോ, ഇതിന്റെ ബോക്സ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ബോക്സ്. സോ നമ്മുടെ അടുത്ത് മൾട്ടിപ്പിൾ ക്വാണ്ടിറ്റീസ് അവൈലബിൾ ആണ്. സോ ആവശ്യമുള്ളവര് DM-ൽ വന്നാൽ മതി. ഞാൻ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയാം. ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്നൊക്കെ പറയാം. നിങ്ങളുടെ അഡ്രസ് അയച്ചു തന്നാൽ മതി. സോ ഇതാണ് നമ്മുടെ സാധനം. സോ നമ്മുടെ അടുത്ത് ഒരുപാട് ക്വാണ്ടിറ്റീസ് അവൈലബിൾ ആണ്. സോ ആവശ്യമുള്ളവരെ വിളിക്കുക. റീറ്റെയിലേഴ്സും മെസ്സേജ് അയക്കുക, അവർക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് ഉണ്ട്. സോ ദാറ്റ്സ് ഇറ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇവരെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. കുറച്ച് ബ്രൈറ്റ് ആണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ചെയ്ത് ഇവനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സോ ഇതൊരു വെരി ബിഗിനർ ഫ്രണ്ട്ലി ആൻഡ് ഡ്യൂറബിൾ RC പ്ലെയിൻ ആണ്. RC പ്ലെയിൻ എന്ന് കംപ്ലീറ്റ്ലി പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ടോയ് ഗ്രേഡ് RC പ്ലെയിൻ ആണ്. സോ ദിസ് ഈസ് ഓസം. സോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.